ഞങ്ങളെ കൊല്ലത്ത് വാഴക്കാപ്പം എന്ന് പറയുന്നത് പഴംപുരിക്ക് വാഴക്കാപ്പം. ഇതിൽ നിങ്ങളുടെ കാസർഗോട്ട് എന്താ പറയുന്നത്? ഇതിന് കടലച്ച്. കടല കടലച്ച് കടലച്ച് ചിക്കിനത് കടലച്ച്. എറണാകുളത്ത് എന്താ പറയുന്നത് ഇതിന്? കപ്പലണ്ടി. കപ്പലിനെ ഉണ്ടായി. ഈ കപ്പ കപ്പയില്ലേ, കപ്പ കപ്പയ്ക്ക് കപ്പയ്ക്ക് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന ടപ്പിയോക്ക, അതെങ്ങനെയാണ് നമ്മൾ എടുക്കുന്ന കപ്പ? നമ്മൾ മണ്ണ് തപ്പി നോക്കിട്ടല്ലേ എടുക്കുന്നത്? അങ്ങനെ വല്ലതാണ് ആ പേര് വന്നത്? മാങ്ങ മറി ചെളിക്കുത്ത്, മാങ്ങ മറി ചെളിക്കുത്ത്. ഇത് മോളിൽ നല്ല വേണ്. പിന്നെ ഇത് കണ്ട, ഇവിടെ നിന്ന് പൊങ്ങി പോവാ. ഇവിടെ കണ്ട, ഇവിടെ നിന്ന് പൊങ്ങിയിട്ട് താഴെ പറഞ്ഞ കാറ്റ് ഇങ്ങനെ സക്ക് ചെയ്തോണ്ടിരിക്കും. ഒരു മെഷീൻ ഉണ്ട് അവിടെ, ആണോ? പറത്തി വിടുക അല്ലേ? അവിടെ നിന്ന് സക്ക് ചെയ്ത് താഴെ പോണ സാധനത്തിനെ വലിച്ചിങ്ങനെ വിടും. പൊങ്ങിയിട്ട് താഴെ വേണ്ടി ഇയാള് എത്തി നോക്കുന്നു. ക്രിസ്മസ് ഒറിജിനൽ ടോയ്സ് ആ അല്ലേസ്. ഓ, ഇത് കൊള്ളാലോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓ, സ്ലോ മോഷൻ ആക്കിയ മ്യൂസിക് കൊടുക്കണേ. ഇത് ഇൻസ്റ്റയിൽ ഇട്ടോ സ്റ്റോറി ആയിട്ട്. അടിപൊളിയാ വരുന്നു. നമുക്ക് ഇവിടുന്ന് ഇന്നലെ ഒരു ഇറ്റലിക്കാരൻ എൻ്റെ അടുത്ത് പറഞ്ഞു ഈ കോഫിയുടെ പ്രത്യേകത. ആറ് ടൈപ്പ് കോഫി ഉണ്ട്, പക്ഷേ ഞാൻ മറന്നുപോയി എല്ലാം. ഞാൻ മറന്നുപോയി എന്തൊക്കെയോ പറഞ്ഞു. മിൽക്ക് പതപ്പിക്കും എന്നിട്ട് അതിലൊഴിക്കും എന്തൊക്കെയോ പറഞ്ഞു. ഈ ചെരുപ്പ് ഞാൻ ചോദിച്ചു വെച്ചേക്ക. ഇത് കായലിട്ടിട്ട് നമുക്ക് ഇതാക്കാം വെള്ളം പോലെ. കായലിലോ കടലിലൊക്കെ മൂൺ വാക്ക. ഈ കാക്കയുടെ മുടി എന്താ ഇങ്ങനെ ഇരിക്കുന്നത് ഫ്രീക്ക് സ്റ്റൈലില്? കൊള്ളാലോ. ഏ ബ്രോ, ഫ്രീക്ക് സ്റ്റൈലാണല്ലോ. നമുക്ക് എന്ത് ചെയ്യാം? ഐസ്ക്രീം. ഈ കുൾഫിക്ക് എത്ര രൂപയാ? ഇതിനാ ചോക്കോബാർ വേണ്ട, ശോകം. പിസ്ത, എനിക്ക് പിസ്ത. എന്തൊക്കെയാ വേണ്ടത്? അല്ലേ, നമുക്ക് മൂന്ന് മൂന്ന് വെറൈറ്റി എടുക്കാം. എനിക്ക് ഇഷ്ടം ചളങ്ങിയിരിക്കുന്നു. ഇതേതാ? സ്ട്രോബെറി ഞാൻ കഴിച്ചു, പൈനാപ്പിൾ കഴിച്ചു, മാംഗോ ഇപ്പൊ വേണ്ട, പിസ്ത മതി. ഇപ്പൊ ഒരു അഡിക്ഷൻ ആയിരിക്കുകയാണ് സിപ്പപ്പ് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ. എന്താണെന്നറിയില്ല, വേറെ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. നെയ്യപ്പം, ഇതിനെന്താ പറയുന്നത്? എനിക്ക് പേര് മറന്നുപോയി, നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമന്റിൽ ഇട്ടേക്ക്. ഇതും ഇതും ഒരേ സാധനമാണോ? അല്ലല്ലോ, അതും ഇതിന്റെ പേര് എനിക്കറിയത്തില്ല. ഇതൊക്കെ അറിയാം, ബാക്കി ഇതൊക്കെ അറിയാം. ഇത് ഞങ്ങളുടെ കൊല്ലത്ത് വാഴക്കാപ്പം എന്നതിന് പറയുന്നത് പഴംപുരിക്ക് വാഴക്കാപ്പം. കപ്പലിന് മിട്ടായി. എന്തോടാ അത്? ഫിഗ്, ഫിഗ്. ഓ, കിവി. ഫിഗ് അല്ലല്ലോ, കിവി. ചേച്ചി പെട്ടെന്ന് ഏതാ ചൂടായി പോകും.
നീ ഞാൻ കൊടുക്കടാ ഞാൻ കൊടുക്കടാ പിസ്താളായിട്ടൊന്നും തോന്നുന്നില്ലല്ലോ. ഒരു വാനില പിസ്തയുടെ ഒന്നും കിട്ടുന്നില്ല, ഒരു ഒരു ഫ്ലേവറും കിട്ടുന്നില്ല. ഞാൻ എക്സ്പെക്ട് ചെയ്ത പിസ്ത ഇതല്ലായിരുന്നു. പുലി വരുന്നത് പ്രതീക്ഷിച്ചിരുന്നു, കിട്ടിയത് പൂച്ചയായി പോയി. പിസ്ത ഫെയിലിയർ, അപ്രൂവ് ചെയ്തില്ല. സ്ട്രോബെറി നല്ലതാണ്, പൈനാപ്പിൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. വാനില പിന്നെ ഓഫ് കോഴ്സ് നല്ലതായിരിക്കും എപ്പോഴും, സെയിം തന്നെ. അല്ല പിസ്തയ്ക്ക് വില കൂടുതലായോണ്ടായിരിക്കണം അവർ ഇതിൽ എസെൻസ് കുറച്ച് തീർത്തേക്കുന്നത്. ഡിസപ്പോയിന്റ്മെന്റ്. കുഴപ്പമില്ല, മധുരമൊക്കെ ഉണ്ട് കഴിക്കാം. ഇവിടെ തണൽ കിട്ടാൻ വേണ്ടി ഒരു പാലമുണ്ട്, പാലത്തിനടിയിൽ പോയി നമ്മൾ ഇരിക്കാം. ഈ കഴിച്ചു കഴിച്ച് വന്നപ്പോഴത്തേക്ക് മധുരം ഉള്ളതുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ല. ആ പിസ്താടെ ടേസ്റ്റ് കുറവാ. ഇഷ്ടപ്പെട്ടാ ഞാൻ നട്സിന്റെ ആളല്ലാണ്ടായി അല്ലാത്തണ്ടായിരുന്നു. ഫ്രൂട്ട്സ് ആയിട്ട് ഓൾവേക്കെ പോന്നു. ഇവിടെ എവിടെ നിൽക്കാല്ലേ? ഓക്കോ വണ്ടി അയ്യോ വണ്ടി. ഇതിന് നിങ്ങളുടെ കാസർഗോട്ട് എന്താ പറയുന്നത്? ഇതിന് കടലച്ചു. കടല കടലച്ച് കടലച്ച് ചിക്കി അത് കടലച്ച്. എറണാകുളത്ത് എന്താ പറയുന്നത് ഇതിന്? കപ്പലണ്ടി. കപ്പലണ്ടി ഉണ്ടായി ഞങ്ങളുടെ നാട്ടില്. കപ്പലണ്ടി മുട്ടായെന്ന് പറയുന്ന കൊല്ലത്ത് ചെല്ലു കടല മുട്ടായി എന്നൊക്കെ പറയട്ടെ. കാസർഗോഡിന്റെ ശരിക്കും കിഴിക്കോട് തുളുനാട്. കാസർഗോഡ് തുളുനാടാണ്, പക്ഷെ സ്ഥലത്തിന്റെ പേര് കാസർഗോഡ് എന്ന്. എങ്ങനെ വെച്ചാല് കുശിരിക്കോട് എന്നുള്ള ഒരു വാക്ക് ഒരു സ്ഥലത്ത് സ്ഥലപ്പേര് എന്നാണ് വന്നത്. കാസർഗോഡ് ഈ പോർച്ചുഗീസുകാരൻ കുശിരിക്കോട് എന്നുള്ള പേര് അങ്ങനെയാണ് പറ്റിയില്ല. കാസർഗോഡ് പിന്നീട് കാസർഗോഡ് നായി. തുളുനാടൻ സംസ്കാരം, സപ്തഭാഷാ സംഗമ ഭൂമിയായ ഈ കപ്പ. കപ്പയില്ലേ കപ്പ? കപ്പയ്ക്ക് കപ്പയ്ക്ക് നമ്മള് ഇംഗ്ലീഷിൽ പറയുന്ന ടപ്പിയോക്ക. അതെങ്ങനെയാണ് നമ്മൾ എടുക്കുന്ന കപ്പ? നമ്മൾ മണ്ണ് തപ്പി നോക്കിയിട്ടല്ലേ എടുക്കുന്നത്? അങ്ങനെ വല്ലതാണോ പേര് വന്നത്? ഇതിനെ എന്റെ നാട്ടില് കൊള്ളി എന്ന് പറയും. ഞങ്ങളുടെ ചീനി. ഞങ്ങളുടെ ചീനി എന്ന് പറയും. ഞങ്ങളുടെ ചീനി എന്ന് പറയുന്നത് മരച്ചീനി എന്നൊക്കെ പറഞ്ഞ മനസ്സിലാവും, പക്ഷെ പറയാ കൊള്ളിയെന്നോ എന്റെ നാട്ടില്. ഫുഡ് കഴിച്ച് ഉടനെ വെടിവെപ്പ് തുടങ്ങി. അങ്ങനെ എന്താ ചെയ്യുന്നത്? ഫുഡ് കഴിക്കാ വെടിവെക്കുക, ഫുഡ് കഴിക്കാ വെടിവെക്കുക. മാങ്ങ മറി ചെളിക്കുത്ത്, മാങ്ങ മറി ചെളിക്കുത്ത്. ഷോപ്പ് ക്ലോസ് ചെയ്തിട്ടേക്ക. ഫുഡ് കഴിക്കാൻ പോകുന്നു. കുറച്ച് കാര്യങ്ങളൊക്കെ അയക്കാനുണ്ട്, ഇമെയിലൊക്കെ അയക്കാനുണ്ട്. ഇവിടെ ഞങ്ങൾക്ക് ഫ്രീ ടൈമിൽ കേൾക്കാൻ വേണ്ടി ഒരു സ്പീക്കർ എടുത്തു വെച്ചിട്ടുണ്ട്. ബോട്ടിന്റെ നല്ല രസമാണ്, നല്ല അടിപൊളി സൗണ്ട്. അത് എന്തോ ഇത്രയും സൈസ് ഉള്ള പക്ഷെ നല്ല സൗണ്ട്. മാൻ എക്സ്ട്രീം ഇന്നലെ കാണിച്ച പെർഫ്യൂമിന്റെ സിൽവർ ബോട്ടിൽ ഉണ്ട് ഇവിടെ. മറ്റേ തീർന്നുപോയി, സ്റ്റോക്ക് ഔട്ടായി. നല്ല കുറച്ച് പെർഫ്യൂം അടിക്കാം. ആണുങ്ങളുടെ ഇതടിച്ചു, പക്ഷെ ആണുങ്ങളുടെ പെണ്ണുങ്ങളുടെ അങ്ങനൊന്നുമില്ല. ആണുങ്ങൾ പൂക്കളുടെ പെർഫ്യൂം അടിക്കാതിരുന്നാ മതി. ആ